ഹലോ എവറി വൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എപ്പിസോഡ് സ്റ്റാർട്ടിങ്ങിൽ ചെങ്യൂനെ ലുവാൻ്റെയും ആ ഷൈ പേഷ്യൻ്റ് അവരെ കാണാൻ വേണ്ടി വരുന്നു. ഇന്ന് ഞാൻ ഡിസ്ചാർജ് ആകുകയാണ്, സോ നിങ്ങളോട് ഗുഡ് ബൈ പറയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും രണ്ട് സിൽക്ക് ബാനേഴ്സ് കൊടുക്കുന്നു. ആ ബാനേഴ്സ് മിറക്കുലസ് സയൻസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നിട്ട് അവൻ അവിടെ നിന്ന് പോകുന്നു. അവർ രണ്ടുപേരും ആ ബാനേഴ്സ് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ വെക്കുന്നു. അതിനുശേഷം ചെങ്യു യുവാനോട് നിനക്ക് എന്തെങ്കിലും സീക്രട്ട് ഉണ്ടെന്ന് ചോദിക്കുന്നു. അവൾ ഇല്ലെന്ന് പറയുന്നു. എന്നാൽ എനിക്കൊരു സീക്രട്ട് ഉണ്ടെന്ന് അവൻ പറയുമ്പോൾ നിന്റെ സീക്രട്ട് അറിയാൻ വേണ്ടി എനിക്കൊരു ആഗ്രഹമില്ലെന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും പോകുന്നു. അപ്പോൾ അവൻ പതുക്കെ അവൾ പോകുന്നു നോക്കിയിട്ട് ഞാൻ നിന്നെ ലൈക്ക് ചെയ്യുന്നു പറയുന്നു. എന്നിട്ട് അവനും അവിടെ നിന്ന് പോകുന്നു. നെക്സ്റ്റ് സീനിൽ റുവാനും താനിയും ഒരുമിച്ച് ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റുവാങ് അവളോട് നീ നിന്റെ ഹസ്ബൻഡിനെ കുറിച്ച് എന്ത് ഡിസിഷൻ എടുത്തുവെന്ന് ചോദിക്കുന്നു. ആ പെൺകുട്ടിയുമായിട്ട് ബ്രേക്കപ്പ് ചെയ്യുമെന്ന് എൻ്റെ ഹസ്ബൻഡ് എന്നോട് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അവൾ റുവാങ്ങിനെ നോക്കിയിട്ട് നീ വളരെ കുറച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ, എന്നിട്ട് നിന്റെ ലൈഫിൻ്റെ വലിയ ഡിസിഷൻസ് എടുക്കാൻ വേണ്ടി നിനക്കൊരു ഹെസിറ്റേഷനും ഇല്ല. പക്ഷേ ഞാൻ അങ്ങനെയല്ലെന്ന് അവൾ പറയുന്നു. നീ എന്ത് ഡിസിഷൻ എടുത്താലും അതെല്ലാം വളരെ ചിന്തിച്ചിട്ടായിരിക്കും എടുത്തിരിക്കുന്നതെന്ന് എനിക്ക് ഉറപ്പാണെന്ന് റുവാങ് പറയുന്നു. നെക്സ്റ്റ് സീനിൽ ഷോയ് റുവാങ്ങിനെ കാണാൻ വേണ്ടി വരുന്നു. അവൻ ആ സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും വേണ്ടി കോഫിയും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടേക്ക് വന്നിട്ട് നീ ഇവിടെ എന്ത് ചെയ്യാണ്, നിന്റെ ഡിസീസിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിക്കുന്നു. ഷോയ് അവനും കോഫി ഓഫർ ചെയ്യുന്നു. തനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവിടുന്ന് പോകുന്നു. ഷോയ് മറ്റ് സ്റ്റാഫിനോട് താൻ റുവാങ്ങിൻ്റെ ഫ്രണ്ടാണെന്ന് പറയുന്നു. മറ്റുള്ളവരെല്ലാവരും അവൻ്റെ ഫോൺ നമ്പറൊക്കെ വാങ്ങുന്നുണ്ട്, കാരണം അവൻ വളരെ സക്സസ്ഫുൾ ലോയറാണല്ലോ. ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾ ഒരുപാട് ജെലസ് ആകുന്നു. അവനൊരു ഡോക്ടറിനെ തൻ്റെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഔട്ട്സൈഡേഴ്സിന് ഇവിടെ പ്രവേശനമില്ലെന്ന കാര്യം നിനക്ക് അറിയില്ലേ, ഇക്കാര്യം ഷോയോട് പറയാൻ വേണ്ടി പറയുന്നു. ആ ഡോക്ടർ ഷോയുടെ അടുത്ത് വന്നിട്ട് ഞങ്ങൾക്ക് വർക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ സമയമായെന്നും പിന്നീട് ഒരിക്കൽ സംസാരിക്കാമെന്നും പറയുന്നു. അവൻ റുവാങ്ങിനെ കൂട്ടി വെളിയിലേക്ക് പോകുന്നു. പോകുന്നതിന് മുന്നേ ഷോയും നിങ്ങും പരസ്പരം നോക്കുന്നുണ്ട്. അവരുടെ ഫേസിൽ ചെറിയൊരു ചലഞ്ചും കാണാം. റുവാങ് ഷോയെ യാത്ര അയക്കാൻ വേണ്ടി അവൻ്റെ കൂടെ വെളിയിലേക്ക് വരുന്നു. അവൾ അവനോട് നീ നിങ്ങൾ പറഞ്ഞൊന്നും കാര്യമായി എടുക്കണ്ട, ജോലിയുടെ കാര്യത്തിൽ അവൻ വളരെ സീരിയസ് ആണെന്ന് പറയുന്നു. അപ്പോൾ ലുവാങ് അവിടേക്ക് ഓടി വന്നിട്ട് താങ്കളുടെ ലോയറല്ലേ, എനിക്ക് താങ്കളുടെ ഹെൽപ്പ് വേണമെന്ന് പറയുന്നു. നിന്റെ ഇഷ്യൂ എന്താണെന്ന് പറയാൻ വേണ്ടി ഷോയ് പറയുമ്പോൾ ഇഷ്യൂ എനിക്കല്ല, എൻ്റെ പേഷ്യൻ്റേതാണെന്ന് അവൾ പറയുന്നു. എന്നിട്ട് അവൾ അവനെ ആ പേഷ്യൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. ഈ പേഷ്യൻ്റെ പേര് ലീസി എന്നാണ്, ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിലെ വർക്കറാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ സൈറ്റിൽ വെച്ച് ഇദ്ദേഹത്തിന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അവരുടെ സൂപ്പർവൈസറാണ് ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. പക്ഷേ ഹോസ്പിറ്റലിൽ ബില്ല് വന്നപ്പോഴേക്കും ആ സൂപ്പർവൈസറിനെ കാണാനില്ല. താങ്കൾക്ക് ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ലുവാങ് ചോദിക്കുന്നു. ശരി, ഈ കേസിനെ കുറിച്ച് എൻക്വയറി ചെയ്യാൻ ഞാൻ എൻ്റെ അസിസ്റ്റൻറ്റിനെ വിടാമെന്ന് ഷോയ് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ ആ പേഷ്യൻ്റെ ഫാമിലി മെമ്പേഴ്സ് അവനോട് നന്ദി പറയുന്നു. നെക്സ്റ്റ് സീനിൽ ഒരു ഡോക്ടർ ഫ്ലവറിൻ്റെ ബൊക്കയുമായിട്ട് വന്നിട്ട് ലുവാങ്ങിനെ കൊടുക്കുന്നു. എന്നിട്ട് ഈ ബൊക്കെ താങ്കൾക്ക് വേണ്ടി ആരോ അയച്ചതാണെന്ന് പറയുന്നു. അപ്പോൾ ചെങ്ങിയോ അവളോട് നിന്നെ ആരോ ലൈക്ക് ചെയ്യുന്നുണ്ട്, എന്തായാലും അയാളുടെ ചോയ്സ് നല്ലതാണെന്ന് പറയുന്നു. അപ്പോൾ ബൊക്കെ കൊണ്ടുവന്ന ഡോക്ടർ ഇത് മിക്കവാറും ഡോക്ടർ സി എ ആയിരിക്കും അയച്ചത്. അദ്ദേഹം ഇവൾക്ക് വേണ്ടി എന്നും രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കൊണ്ടുവരാറുണ്ട്. എന്തായാലും ഈ ഹോസ്പിറ്റലിലെ ഏറ്റവും ബെസ്റ്റ് കപ്പിൾസ് ഇവരായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണെന്ന് ആ ഡോക്ടർ പറയുന്നു. അപ്പോൾ ചെങ്ങിയോ ഡോക്ടർ സിയുടെ ഹൈറ്റ് ഇവളുടെ ഹൈറ്റുമായി നോക്കുമ്പോൾ ഒരുപാട് ചെറുതാണ്, പിന്നെ എങ്ങനെയാണ് ഇവർ പെർഫെക്റ്റ് കപ്പിൾ ആവുമെന്ന് ചോദിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരെ ഒരുപാട് ഇഷ്ടമാണെന്ന് ഡോക്ടർ ലുവാങ് പറയുന്നു. അപ്പോൾ ഈ ബൊക്കയുടെ കൂടെ ഒരു കാർഡും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വെളിയിൽ നിന്ന് കാർഡ് എടുത്തുകൊണ്ട് ഡോക്ടർ വരുന്നു. ആ കാർഡിനകത്ത് ചെങ്കുവിൻ്റെ പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ബൊക്ക അയച്ചത് ചെങ്കു ആണെന്ന് മനസ്സിലാകുന്നു. ആ കാർഡിൽ ചെങ്കു എഴുതിയിരുന്ന ലവ് ലെറ്റർ എല്ലാവരും വായിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ലുവാങ് ആ ബൊക്ക അവന് തിരിച്ചു കൊടുക്കുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് ചെങ്കു ലുവാനും തിരിച്ചു പോവുകയാണ്. എലിവേറ്റർ വെച്ചിട്ട് ചെങ്കു അവളോട് ആ ബൊക്ക അയച്ചത് ഞാനാണ്, ഞാൻ എൻ്റെ റോമി ആകാൻ ആഗ്രഹിക്കുന്നു, നീ എൻ്റെ ജൂലിയറ്റ് ആകുമോ എന്ന് ചോദിക്കുന്നു. അവൾ അവനെ പുഷ് ചെയ്തിട്ട് നീ എന്നിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ പറയുന്നു. എന്നിട്ട് അവിടെ നിന്നും പോകുന്നു. ചെങ്കിയും അവളുടെ പിറകെ പോയിട്ട് നീ എൻ്റെ ഗേൾഫ്രണ്ട് ആകുമോ എന്ന് ചോദിക്കുന്നു. അവൾ ഇല്ലെന്ന് പറയുമ്പോൾ ടീച്ചർ സ്റ്റുഡൻറ്റ് റിലേഷൻഷിപ്പ് നിനക്ക് ഇഷ്ടമാണെന്നാണ് ഞാൻ വിചാരിച്ചത്, ഒന്നുമില്ലെങ്കിലും ആ ഡോക്ടർ സി എക്കുള്ള ഞാൻ ഹാൻസം ആണെന്ന് അവൻ പറയുന്നു. ഞാൻ ഡോക്ടർ സി എ ലൈക്ക് ചെയ്യുന്നില്ല, നിന്നെ ലൈക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് ബെറ്റർ നീ ഗിയപ്പ് ചെയ്യുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും പോകുന്നു. നെക്സ്റ്റ് സീനിൽ നമ്മൾ കാണുന്നത് നിങ് തൻ്റെ ഒരു പേഷ്യൻറ്റിനെ കാണാൻ വേണ്ടി പോകുന്നു. ആ പേഷ്യൻ്റെ പേര് സാവോമിങ് എന്നാണ്. നിങ് വരുമ്പോൾ ആ പേഷ്യൻ്റ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ് അവനോട് അവൻ്റെ ഹെൽത്തിനെ കുറിച്ച് ചോദിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ ഫുൾ കോൺസെൻട്രേഷനും ആ ഗെയിം കളിക്കുന്നതിലാണ്. അവൻ ഔട്ടാകുന്നവരെ ആ ഗെയിം കളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഔട്ടായി കഴിഞ്ഞ ശേഷം എനിക്ക് എന്താണ് അസുഖമെന്ന് അവൻ ഡോക്ടറിനോട് ചോദിക്കുന്നു. നിന്റെ ബ്രെയിനിൽ ഒരു ട്യൂമറുണ്ട്, സർജറി ചെയ്ത് ഞങ്ങൾ റിമൂവ് ചെയ്യുമെന്ന് റുവാങ് പറയുന്നു. അത് കേട്ട ശേഷം അവൻ വീണ്ടും ഗെയിം കളിക്കാൻ വേണ്ടി തുടങ്ങുന്നു. നിങ് താനിയോട് പറഞ്ഞ് അവൻ്റെ ഫോൺ വാങ്ങിച്ചു വയ്ക്കുന്നു. എന്നിട്ട് അവിടെ നിന്നും പോകുന്നു.
അവർ പോയ ശേഷം അവൻ അവന്റെ മറ്റൊരു ഫോൺ എടുത്ത് ഗെയിം കളിക്കുന്നു. ഈ സീനിൽ നിങ് റുവാങ്ങിനോട്, സാവമിന്റെ സർജറിയിൽ ഞാൻ നിന്നെ മെയിൻ സർജൻ ആക്കാൻ ആഗ്രഹിക്കുന്നു, നിനക്കിതിൽ പ്രോബ്ലംസ് ഒന്നും ഇല്ലെന്ന് ചോദിക്കുന്നു. അവൾ ഓക്കെ എന്ന് പറയുന്നു. പക്ഷേ ഡോക്ടർ യുവാൻ ഇത് കേൾക്കുമ്പോൾ അവൾക്ക് ഒരുപാട് ബാഡ് ഫീൽ ചെയ്യുന്നു. ചെങ് യു ലുവാങ്ങിനോട്, റുവാങ് നിന്റെ കൊളീഗാണ്, അവൾക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി നീ സന്തോഷിക്കാണ് വേണ്ടതെന്ന് പറയുന്നു. ഞാൻ എപ്പോൾ മെയിൻ സർജൻ ആകുമെന്ന് അവൾ ചോദിക്കുമ്പോൾ, നീ അതിന് ക്യാപ്പബിൾ അല്ല, നിനക്കിനി ഇമ്പ്രൂവ്മെന്റ് ആകേണ്ടതുണ്ടെന്ന് പറഞ്ഞിട്ട് ചെങ് യു അവിടെ നിന്നും പോകുന്നു. നെക്സ്റ്റ് സീനിൽ റുവാങ് ആ പേഷ്യന്റിനെ കാണാൻ വേണ്ടി പോകുന്നു. പക്ഷേ അപ്പോഴും അവൻ എൻ്റെ സെക്കൻഡ് ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മൊബൈൽ ഗെയിംസ് നിന്റെ ലൈഫിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണെന്ന് റുവാങ് ചോദിക്കുമ്പോൾ സാമിങ് അതെന്ന് പറയുന്നു. അവൾ അവൻ്റെ ഫോൺ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഡോക്ടർ എപ്പോഴെങ്കിലും വീഡിയോ ഗെയിംസ് കളിച്ചിട്ടുണ്ടോ എന്ന് അവൻ ചോദിക്കുന്നു. റുവാങ് ഇല്ലെന്ന് പറയുമ്പോൾ, ഞാൻ ക്രോസ് ഫയറാണ് കളിക്കുന്നത്, ഈ ഗെയിം ക്രിയേറ്റ് ചെയ്തത് ഞാനാണ്, നീ ഒരു തവണ ഈ ഗെയിം ഒന്ന് ട്രൈ ചെയ്യുന്നു അവൻ ചോദിക്കുമ്പോൾ അവൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഫോൺ വാങ്ങിയിട്ട് അവിടെ നിന്നും പോകുന്നു. പക്ഷേ ആ പേഷ്യൻ്റ് ആവട്ടെ, അവൻ ഒളിപ്പിച്ച് വെച്ച് മൂന്നാമത്തെ ഫോൺ എടുക്കുന്നു, എന്നിട്ട് വീണ്ടും ഗെയിം കളിക്കാൻ തുടങ്ങുന്നു. ഈ സീനിൽ റുവാങ് സാമിങ്ങിൻ്റെ ഡീറ്റെയിൽസ് നെറ്റിൽ സെർച്ച് ചെയ്യാണ്. അപ്പോൾ അവൾക്ക് അവനൊരു ഫേമസ് ഗെയിം ഡിസൈനറാണെന്ന് മനസ്സിലാകുന്നു. ഡോക്ടർ ലുവാങ് ഇത് കാണുന്നു. നീ ചൈനയിലെ ഒരു ഫേമസ് ഗെയിം ഡിസൈനറിൻ്റെ സർജറിയാണ് ചെയ്യാൻ പോകുന്നത്, അതിനർത്ഥം ചൈനയിലെ ഗെയിമിംഗ് ഇൻഡസ്ട്രിയുടെ ഫ്യൂച്ചർ നിന്റെ കയ്യിലാണെന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും പോകുന്നു. ഇത് കേട്ട് കഴിയുമ്പോൾ റുവാങ്ങും ഒരുപാട് ടെൻഷനിലാകുന്നു. ഉറങ്ങുമ്പോൾ അവൾ സർജറിയിൽ മിസ്റ്റേക്ക് ചെയ്യുന്ന പോലെ സ്വപ്നം കാണുന്നു. ലാസ്റ്റ് ഉറക്കം വരാതെ അവൾ വാർഡിൽ പോകുന്നു. അപ്പോൾ താനെ അവളുടെ അടുത്തേക്ക് വന്നിട്ട് ആ പേഷ്യൻ്റെ മൂന്നാമത്തെ ഫോണും കൊടുക്കുന്നു. റുവാങ് അവളോട്, ഞാൻ ആദ്യമായിട്ടാണ് മെയിൻ സർജൻ ആകാൻ പോകുന്നത്, എനിക്ക് ഒരുപാട് ടെൻഷനാകുന്നു, ഇൻ കേസ് ഞാൻ ഈ മെയിൻ സർജൻ ആകുന്ന പിന്മാറുകയാണെങ്കിൽ നീ എന്നോട് ദേഷ്യപ്പെടില്ലല്ലോ എന്ന് ചോദിക്കുന്നു. ഇല്ല, ഞാൻ നിന്നെ വഴക്ക് പറയില്ല, പകരം നിന്നെ ഞാൻ കൊല്ലും. നീ ഈ സർജറിനെ പിന്മാറുകയാണെങ്കിൽ നിന്റെ ചാൻസ് കിട്ടാൻ പോകുന്ന ഡോക്ടർ യുവാനായിരിക്കും, ഞാൻ അതൊട്ടും ആഗ്രഹിക്കുന്നില്ലെന്ന് താനെ പറയുന്നു. നിനക്ക് ഇതുപോലുള്ള ഗോൾഡൻ ചാൻസ് വീണ്ടും വീണ്ടും കിട്ടില്ലെന്നും ഈ സർജറി നീ ഗിവപ്പ് ചെയ്യാണ് നിന്നെ കൊല്ലുമെന്ന് വീണ്ടും അവൾ പറയുന്നുണ്ട്. അവൾ തിയേറ്ററിൽ പോയിട്ട് സർജറിക്ക് വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നു. നിങ് പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം അവൾ ഓർക്കുന്നു. അവൻ അവളോട് ന്യൂറോ സർജറി എന്ന് പറയുന്നത് നൈഫിനെ മുകളിൽ ചെയ്യുന്ന ഒരു ബെല്ലി ഡാൻസ് ആണെന്നും ചെറിയ മിസ്റ്റേക്ക് ചെയ്തു കഴിഞ്ഞാൽ പേഷ്യൻ്റ് മരിക്കുമെന്നും പറഞ്ഞിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം അവൾ ഓർക്കുന്നു. നെക്സ്റ്റ് വീക്കെൻഡ് ആകുന്നു. റുവാങ്ങിൻ്റെ ഓഫ് ഡേ ആണ്. അപ്പോൾ ഷോയി അവൻ്റെ ഡോഗുമായിട്ട് അവളുടെ വീട്ടിലേക്ക് വരുന്നു. ഷോയി അവളോട്, വീക്കെൻഡായിട്ട് നീ എന്നെ വെളിയിൽ പോകാനത്, നിനക്ക് വീട്ടിലിരുന്ന് ബോറടിക്കുന്നില്ലെന്ന് ചോദിക്കുന്നു. ഞാൻ ഉടനെ തന്നെ ഒരു സർജറിന് മെയിൻ സർജൻ ആകാൻ പോവുകയാണ്, സോ ഞാൻ ആ സർജറിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാനവൾ പറയുന്നു. അതേസമയം നിങ് ആകട്ടെ അവൻ്റെ വീട്ടിൽ നിന്നും കുറെ ഗിഫ്റ്റൊക്കെ തപ്പിയെടുക്കുന്നു. അപ്പോൾ സിയാങ് അവൻ്റെ ഗ്രാൻഡ്പയുടെ കൂടെ അവിടേക്ക് വരുന്നു. നിങ് ഡാഡിനോട് താൻ വെളിയിലേക്ക് പോകുകയാണെന്നും സിയാങ്ങിൻ്റെ കൂടെ അവിടെ നിൽക്കണമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. നെക്സ്റ്റ് അവന് റുവാങ്ങിൻ്റെ വീട്ടിലെത്തുന്നു. എന്നിട്ട് ഷോയെ ജലസ് ചെയ്യിക്കാൻ വേണ്ടി അവളുടെ സൈഡിൽ വന്നിരിക്കുന്നു. എന്നിട്ട് അവളോട്, നീ എന്താണ് എൻ്റെ മെസ്സേജിന് റിപ്ലൈ ചെയ്തിരുന്നത്, ഞാൻ വിചാരിച്ചു നിനക്ക് സുഖമില്ലെന്ന്, അതുകൊണ്ടാണ് നിന്നെ കാണാൻ വേണ്ടി വന്നതെന്ന് പറയുന്നു. നിങ് ഇങ്ങനെ ഷോയെ ജലസ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് ഷോയ്ക്ക് മനസ്സിലാകുന്നു. അപ്പോൾ ഷോയി അവനോട്, നീ അവളുടെ എക്സ് ഹസ്ബൻഡാണ്, അതിനർത്ഥം നീ അവളുടെ പാസ്റ്റ് ടെൻസ് ആണെന്ന് പറയുന്നു. ഞാൻ വീണ്ടും ഇവളെ മാരേജ് ചെയ്യുമ്പോൾ ഇവളുടെ പ്രസന്റും ഫ്യൂച്ചറും ആകുമെന്ന് നിങ് പറയുന്നു. ഞാൻ നിന്നെ മാരേജ് ചെയ്യാൻ പോവുകയാണെന്ന് നിന്നോട് ആരാണ് പറഞ്ഞതെന്ന് റുവാങ് ചോദിക്കുന്നു. ഞങ്ങൾ ഇവിടെ ടെൻസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യായിരുന്നു എന്ന് അവൻ പറയുന്നു. എന്നിട്ട് കുറച്ച് ഗിഫ്റ്റ് കാണിച്ചിട്ട് ഇതെല്ലാം സിയാ നിനക്ക് വേണ്ടി തന്നതാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. നിങ് പോയ ശേഷം ഷോയി അവളോട്, എനിക്കും നിന്നോട് ഫീലിങ്സ് ഉണ്ട്, ഞാനും നിന്നെ ലൈക്ക് ചെയ്യുന്നു. ഇപ്പോൾ നിങ് ഇവിടെ നിന്നെ റീമാരേജ് ചെയ്യുന്നതിനെ കുറിച്ചാണ് സംസാരിച്ചത്, നീ ആരെയാണ് ചൂസ് ചെയ്യാൻ പോകുന്നത്, നിന്റെ ഡിസിഷൻ എന്താണെന്ന് ഷോയി ചോദിക്കുന്നു. പക്ഷെ റുവാങ്ങിൻ്റെ മനസ്സിലാകട്ടെ ഒരു ഡിസിഷനും ഇല്ലായിരുന്നു. അവൾ ഷോയിയോട് പ്രോപ്പറേറ്റർ ആൻസർ പറയാതെ റൂമിലേക്ക് പോകുന്നു. ഈ സീനിൽ റുവാങ് നിങ്ങിനോട് സാമിങ് ഒരു ജീനിയസ് ആണെന്നും അതുമാത്രമല്ല അവൻ ഒരുപാട് യങ്ങാണ്, ഞാൻ ഈ സർജറി ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ലെന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ നിങ്ങിന് ഒരുപാട് ദേഷ്യം വരുന്നു. നമ്മൾ ഡോക്ടേഴ്സ് പേഷ്യൻ്റെ അവരുടെ ഏജും ജോബ് നോക്കിയിട്ടാണ് ചൂസ് ചെയ്യുന്നത്, ഇതെന്നു മുതലാണ് സ്റ്റാർട്ട് ചെയ്തെന്ന് ചോദിക്കുന്നു. എന്നിട്ട് അവളോട്, ഇത് നിൻ്റെ ഫസ്റ്റ് ചാൻസ് ആണ്, നീ ഇതുപോലെ പേടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിന്റെ ലാസ്റ്റ് ചാൻസ് ആയിരിക്കുമെന്നും പറയുന്നു. നിന്നെ ഇപ്പോൾ കണ്ടപ്പോൾ ഒരുപാട് മെച്ചുവറായെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇപ്പോഴും നീ പഴയ പോലെ തന്നെയാണ്, ആ വീക്കും പേടിയുമുള്ള ആൾ, നിനക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പോയി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി അവൻ പറയുന്നു. ഈ സീനിൽ റുവാങ് തൻ്റെ സർജറിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. നെക്സ്റ്റ് മോർണിംഗിൽ നിങ് റുവാങ്ങിനോട്, നീ സാമിൻ്റെ സർജറിയെക്കുറിച്ച് എന്ത് പ്ലാൻസാണ് ഉണ്ടാക്കിയതെന്ന് ചോദിക്കുന്നു. റുവാങ് എല്ലാവരോടും അവൾ പ്രിപ്പയർ ചെയ്ത പ്ലാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാമിൻ്റെ അമ്മ അവിടേക്ക് വരുന്നു. അവർ നിങ്ങിനോട്, എൻ്റെ മകൻ്റെ സർജറി ചെയ്യുന്ന ഡോക്ടർ ഒരു പുതിയ ഡോക്ടറെ ഞാൻ കേട്ടല്ലോ, അതുമാത്രമല്ല ഈ സർജറി അവരുടെ മെയിൻ സർജനായിട്ടുള്ള ഫസ്റ്റ് സർജറി ആണെന്ന് ഞാൻ കേട്ടു എന്നവർ പറയുന്നു. നിങ്ങളുടെ മകൻ്റെ സർജറി അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല, ഡോക്ടർ റുവാങ് ഇത് ഈസിയായിട്ട് ചെയ്യുമെന്ന് നിങ്ങൾ പറയുന്നു. എൻ്റെ മകൻ്റെ സർജറി വളരെ സിമ്പിളായിരിക്കും, പക്ഷേ ആ ഡോക്ടറിൻ്റെ ഫസ്റ്റ് സർജറിയാണ്, ഞാൻ എൻ്റെ മകൻ്റെ ലൈഫ് ഒരിക്കലും റിസ്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല.
അതുകൊണ്ട് ഡോക്ടർ നിങ് തന്നെ എന്റെ മകന്റെ സർജറി ചെയ്യണം എന്ന് അവർ പറയുന്നു. നെക്സ്റ്റ് സീനിൽ റുവാങ് തന്റെ വീട്ടിലിരുന്ന് ക്രോസ് ഫയർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളുടെ അമ്മ അവളുടെ അടുത്ത് വന്നിട്ട് നീ ഗെയിം കളിക്കാൻ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്ത്, നീ നിന്റെ ബ്രദറിനെ പോലെ ആയോന്ന് ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഈ സീനിൽ റുവാങ് സാമിന്റെ റൂമിലേക്ക് വരുന്നു. എന്നിട്ട് അവന്റെ അമ്മയോട് ഞാനിപ്പോൾ സാമിന്റെ മെയിൻ സർജനല്ല, പക്ഷെ എന്നാലും ഇവൻ ഇൻചാർജ് ഞാനാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണമെന്ന് പറയുന്നു. നീ ഇവന് ഗെയിം കളിക്കാൻ നിർത്താൻ പറ്റുമോ എന്ന് അവൻ്റെ അമ്മ ചോദിക്കുമ്പോൾ അവൾ അവൻ്റെ അടുത്തേക്ക് പോയിട്ട് നീ ഏത് മാപ്പിലാണ് കളിക്കുന്നതെന്ന് ചോദിക്കുന്നു. അവൻ അവളെ നോക്കിയിട്ട് അതിനർത്ഥം ഡോക്ടറും ഈ ഗെയിം കളിച്ചിട്ടുണ്ട്, ഈ ഗെയിമിൽ ഏതൊക്കെ ഗൺ താങ്കൾ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് അവൻ ചോദിക്കുന്നു. M4A1ഉം AK-47 അവൾ പറയുന്നു. അവൻ അവളോട് തൻ്റെ കൂടെ ഒരു ഗെയിം കളിക്കാൻ വേണ്ടി പറയുന്നു. എന്നിട്ട് അമ്മയോട് പുറത്തേക്ക് പോകാൻ വേണ്ടി പറയുന്നു. അതിനുശേഷം റുവാങ് അവൻ്റെ കൂടെ ഇരുന്ന് ഗെയിം കളിക്കുന്നു. അതേസമയം അവൻ്റെ അമ്മയാകട്ടെ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് റുവാങ്ങിനെ കുറിച്ച് കംപ്ലയിൻറ്റ് പറയുന്നു. ഞാൻ ആ ഡോക്ടറിനോട് എൻ്റെ മകൻ ഗെയിം കളിക്കുന്ന സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞത്, പക്ഷേ അവളും അവൻ്റെ കൂടെ ഗെയിം കളിക്കാൻ തുടങ്ങിയെന്ന് അമ്മ പറയുന്നു. നിങ്ങൾ അവിടെ വരുമ്പോൾ ഇത് കാണുന്നു. അവൻ റുവാങ്ങിനോട് വെളിയിലേക്ക് വരാൻ വേണ്ടി പറയുന്നു. എന്നിട്ട് അവളെ അവൻ്റെ കൂടെ ഗെയിം കളിച്ചതിന് വഴക്ക് പറയുന്നു. അപ്പോൾ റുവാങ് ഞാൻ അവൻ്റെ കണ്ടീഷൻ അനലൈസ് ചെയ്യായിരുന്നു. നമ്മൾ അവൻ്റെ കയ്യിൽ നിന്ന് എത്ര ഫോൺ പിടിച്ചു വാങ്ങിയാലും അവൻ പുതിയ ഫോൺ വാങ്ങും. നമ്മൾ അവനെ കൊണ്ട് ഗെയിം കളിക്കുന്ന സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ അവൻ പിന്നെ ഫുഡ് കഴിക്കുകയില്ല, ഉറങ്ങിയില്ല. അത് അവൻ്റെ സർജറിയെ ബാധിക്കും. ബൈ ദ വേ, ക്രോസ് ഫയർ ഗെയിം വളരെ നല്ലതാണ്, നീ കളിച്ചു നോക്കാൻ വേണ്ടി അവൾ പറയുന്നു. തനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ നിന്നും പോകുന്നു. ഇവിടെ വെച്ച് ഈ എപ്പിസോഡ് തീരുന്നു. അടുത്ത എപ്പിസോഡ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യുക. താങ്ക് യു.